കേരളത്തിന്റെ എക്കാലത്തെ മികച്ച പുസ്തകമായ ഐതിഹ്യമാലയിലെ ഒരു കഥയാണ്. പറയിപ്പറ്റ 12 കൊല്ലം എല്ലാവർക്കും സുപരിചിതമായിരിക്കുമല്ലോ. അവരിൽ പ്രധാനികളാണ് ഉപ്പുകൊറ്റനും അഗ്നിഹോത്രിയും. അതിൽ ഉപ്പുകൊറ്റൻ ഉപ്പ് വിറ്റാണ് ജീവിച്ചിരുന്നത്. പകലന്തിയോളം ഉപ്പ് വിൽക്കും, ചെന്നെത്തുന്നിടത്ത് കിടന്നുറങ്ങും. അതായിരുന്നു ശീലം. അങ്ങനെ ഒരു ദിവസം ഉപ്പ് വിറ്റ് ഉപ്പുകൊറ്റൻ മേഴത്തൂരെത്തി. അവിടെ ഒരു ഇല്ലത്തിന്റെ പടികൾ കയറി ഉമ്മറത്തെ നടയിൽ ചെന്നിരുന്നു. ഉപ്പ് വേണമെന്ന് ചോദിക്കാൻ വന്നപ്പോഴേക്കും തേജസ്വിയായ കുറുകെ പൂണൂലും കുടുമയും മേൽമുണ്ടും കസമുണ്ടും കൊടുത്ത ഒരാൾ വരുന്നത് കണ്ടു. അയാൾ കണ്ടപ്പോഴേ ഉപ്പുകൊറ്റൻ്റെ മനസ്സൊന്ന് പരതി. ഇയാളെ ഞാൻ എവിടെ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോഴേക്കും ഒരു ചോദ്യം ഉയർന്നു. ആരാ? ജനങ്ങൾ എന്നെ ഉപ്പുകൊറ്റൻ എന്ന് പറയും. ജനങ്ങൾ പറയുന്ന പേരുള്ളൂ, സ്വന്തമായിട്ടൊരു പേരില്ലേ? പേരോ? എന്തിനാണ് ഈ പേര്? തിരിച്ചറിയാൻ ഒരു മാർഗം അത്രമാത്രം ഇല്ലയുള്ളൂ. എൻ്റെ പേര് അഗ്നിഹോത്രി. അതിനും ഒരു ചർച്ചയില്ലേ? ചർച്ചയുണ്ട്, പക്ഷെ അങ്ങയുടെ പേരിൻ്റെതല്ല, അങ്ങയുടെ പ്രവർത്തികളുടെ സത്കർമ്മത്തിൻ്റെ. അത് കേട്ടപ്പോൾ അഗ്നിഹോത്രി അമ്പരന്നു. അയാളെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. മുഷിഞ്ഞ വസ്ത്രങ്ങൾ, വെളുത്ത നിറം, കറുത്ത താടി, തോളിൽ സഞ്ചി, അരികിൽ ഉപ്പുചാക്ക്. അയാളെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് അഗ്നിഹോത്രി പുഞ്ചിരിയോടെ ചോദിച്ചു, വീട് എവിടെയാ? അങ്ങ് ദൂരെ. വീട്ടിൽ ആരൊക്കെയുണ്ട്? ഞാൻ മാത്രം. ഒറ്റത്തടിയാണല്ലേ? പുരോഹിതി പറഞ്ഞ എല്ലാവരും ഒറ്റത്തടിയാണല്ലോ എന്ന് പറഞ്ഞിട്ട് ഉപ്പുകൊറ്റൻ പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. അത് കേട്ടപ്പോൾ അഗ്നിഹോത്രിയുടെ മനസ്സിൽ എന്തൊക്കെയോ മിന്നി മറഞ്ഞു. അഗ്നിഹോത്രി വിചാരിച്ചു, ഈ പൊട്ടിച്ചിരി ഞാൻ എവിടെ നിന്നാണ് കേട്ടത്? അതെ, നാറാണത്ത് ഭ്രാന്തന്റെ ചിരി, പാക്കനായരുടെ ശബ്ദം. അഗ്നിഹോത്രി ചോദിച്ചു, ഉപ്പുകൊറ്റന് പാക്കനായരെയും അഗ്നിഹോത്രി നാരായണ ഭ്രാന്തനൊക്കെ അറിയോ എന്ന് ചോദിച്ചു. അപ്പോൾ ഉപ്പുകൊറ്റൻ പറഞ്ഞു, അറിയാം, ഞാൻ വന്നപ്പോൾ ശ്രദ്ധിക്കുന്നതാ. അങ്ങേക്ക് അഗ്നിഹോത്രിയുടെ അങ്ങേക്ക് നാരായണത്ത് ഭ്രാന്തന്റെ നല്ല ശബ്ദം, പാക്കനായുടെ നല്ല മുഖഛായ എന്ന് പറഞ്ഞു. അപ്പോൾ അഗ്നിഹോത്രി ഒന്നും മൂടിയിട്ട് ഏതോ ചിന്തയിലാണ്. അപ്പോഴാണ് അഗ്നിഹോത്രിയുടെ ഭാര്യാപിതാവ് അവിടേക്ക് എഴുന്നള്ളിയത്. ഭാര്യാപിതാവ് എഴുന്നള്ളി കണ്ടിട്ട് ഉപ്പുകൊറ്റനെ എണീക്കുകയോ ബഹുമാനം കാണിക്കുകയോ ചെയ്തില്ല. അത് കണ്ടപ്പോൾ ഭാര്യാപിതാവ് ചോദിച്ചു, മാനിക്കേണ്ടവരെ കണ്ടാൽ മാനിക്കാത്ത ഇവനാരെ, വഴി മാറടാ എന്ന് പറഞ്ഞു. അപ്പോൾ ഉപ്പുകൊറ്റൻ ഒന്നും ചെയ്തില്ല, അവിടെ തന്നെ ഇരുന്നു. എന്നിട്ട് ശാന്തമായി പറഞ്ഞു, ഇവിടെ 5 പേർക്ക് നടന്നു പോകാൻ സ്ഥലമുണ്ട്. പിന്നെ എന്താണ് നിങ്ങൾ എന്നോട് തർക്കിക്കുന്നത്? നമ്മളെല്ലാവരും മനുഷ്യരല്ലേ, ഒരു ചോരയല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അഗ്നിഹോത്രി പുഞ്ചിരിച്ചു. ഭാര്യാപിതാവിന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അയാൾ ഭൃത്യന്മാരോട് കൽപ്പിച്ചു, ഇയാൾ എണീപ്പിക്കുന്നു. അത് അവർക്ക് ഒരു നോട്ടത്തിലൂടെയാണ് അയാൾ അത് കാണിച്ചത്. അവർക്ക് അപ്പോൾ തന്നെ കാര്യം പിടികിട്ടി. അപ്പോൾ അവർ നേരത്തെ ഒന്ന് എണീപ്പിക്കാൻ ശ്രമിച്ചു. 1, 2, 3 കുറേ പേര് വിളിച്ചിട്ട് എണീക്കാൻ പറ്റിയില്ല. അവസാനം 8 പേര് വിളിച്ചിട്ടും പറ്റിയില്ല. അപ്പോൾ അഗ്നിഹോത്രി ഉമ്മറത്തേക്ക് ഇറങ്ങി കൈ കൊടുത്തു. ഉപ്പുകൊറ്റൻ കൈ പിടിച്ച് എണീറ്റു. 2 പേരും പരസ്പരം പറഞ്ഞറിയിക്കാനാവാത്തൊരു സുഖം അതിലൂടെ അനുഭവിച്ചു. അഗ്നിഹോത്രി പറഞ്ഞു, അയാളുടെ ഉപ്പുചാക്ക് എടുത്തു കൊടുക്കൂ എന്ന് പറഞ്ഞു. ആർക്കും എടുക്കാൻ കഴിഞ്ഞില്ല. അവസാനം ഉപ്പുകൊറ്റൻ തന്നെ വന്ന് ഉപ്പുചാക്ക് എടുത്തു. എല്ലാവരും അമ്പരന്ന് പോയി. എന്നിട്ട് അയാൾ നടന്നു പുഴവക്കിലെത്തിയപ്പോൾ അയാളുടെ ചിന്ത പല കാര്യങ്ങളും ഒഴുകിയിരുന്നു. എൻ്റെ ജീവിതം ഈ പുഴ പോലെയാണ്, അതിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ചുഴികളും കയങ്ങളും അടിയൊഴുക്കുകളും എല്ലാം ഉണ്ട്. പുഴ സമുദ്രത്തിലേക്ക് ഒഴുകുന്നു, ഉപ്പിലേക്കാൻ. അമ്മയുടെ സ്നേഹത്തിന്റെ ഉപ്പ് അറിയാത്ത ഞാൻ ഉപ്പും പേർ നടക്കുന്നു. കൊച്ചിന് ഉപ്പ് വെക്കുന്ന ഉപ്പുകൊറ്റൻ. ചിന്തയുടെ ഘനം കാലിന്റെ വേഗത കുറച്ചു. പതിവില്ലാത്ത ക്ഷീണം. അയാൾ ഉപ്പുചാക്ക് ആലും തറയിൽ വെച്ചു. എന്നിട്ട് മുഖവും കാലും കഴുകി. ഒന്ന് കിടക്കാൻ വന്നപ്പോഴേക്കും കുട്ടികൾ ഓടി വന്നു. ഉപ്പുകൊറ്റൻ എത്ര നാളായി കണ്ടിട്ട്, എവിടെയായിരുന്നു ഇത്ര കാലം എന്ന് ചോദിച്ചു. ഉപ്പുകൊറ്റൻ പുഞ്ചിരിച്ചു. അത് കഴിഞ്ഞിട്ട് ചോദിച്ചു, ഉപ്പുകൊറ്റൻ ഞങ്ങൾക്ക് എന്താ കഴിക്കാൻ വന്നാണ്? അപ്പോൾ ഉപ്പുകൊറ്റൻ സഞ്ചി കമഴ്ത്തി. അപ്പോൾ അതിൽ നിന്ന് ഉണ്ണിയപ്പങ്ങൾ ഉരുണ്ടു. അവരതെല്ലാം എടുത്ത് അമ്പലപ്പറമ്പിലേക്ക് ഓടി. ഉപ്പുകൊറ്റൻ നിദ്രയിലേക്ക് വഴുതി. ഉപ്പുകൊറ്റൻ വിചാരിച്ചു. ഉപ്പുകൊറ്റൻ്റെ സ്വപ്നം കണ്ടു. ആ സ്വപ്നത്തിൽ നിലാവിൽ എന്ന പോലെ ഒരു ചിത്രം കണ്ടു.
ഒരു ആളും പൂർണ്ണ ഗർഭിണിയായ ഭാര്യയും കൂടി നടന്നു പോകുമ്പോൾ ഒരു വഴിയമ്പലത്തിലെത്തി. അവിടം ശൂന്യമായിരുന്നു. അവിടെ അവർ അവരുടെ ചോരക്കുഞ്ഞിനെ ഉപേക്ഷിച്ച് നടന്നകലുന്നു. ചന്തയിൽ നിന്ന് വന്ന 2 സ്ത്രീകൾ കുഞ്ഞിനെയും എടുത്തുകൊണ്ട് വേഗം നടക്കുന്നു. സ്വപ്നം മുഴുമിപ്പിക്കാൻ പറ്റാതെ കുട്ടികൾ വീണ്ടും വന്നു. കുട്ടികൾ ചോദിച്ചു, ഒരു പാട്ട് പാടിത്താന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ സ്നേഹങ്ങളുടെ താളമുള്ള, ജീവിതങ്ങളുടെ ഇണമുള്ള ഒരു പാട്ട് പാടി. അവസാനം അവർ നൃത്തം വരെ ചെയ്തു. ഇത് കഴിഞ്ഞിട്ട് എല്ലാവരും വയ്യാണ്ടായി തറയിലിരുന്നു. എന്നിട്ട് പറഞ്ഞു, ഉപ്പുകൊറ്റ വിശന്നിട്ട് വയ്യ, കഴിക്കാൻ എന്തെങ്കിലും തന്നു പറഞ്ഞിട്ട് സഞ്ചി പരത്തി. സഞ്ചിയിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഉപ്പുകൊറ്റൻ പറഞ്ഞു, ഞാനൊരു വിദ്യ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ഉപ്പെടുത്ത് മുകളിലേക്ക് എറിഞ്ഞു. അത് ഉണ്ണിയപ്പങ്ങളായി താഴേക്ക് വീണു. അവരെല്ലാവരും അത് കണ്ട് സന്തോഷിച്ചു. അവരത് കഴിച്ചു. എന്നിട്ട് അവർ പറഞ്ഞു, നാളെ ഇവിടെ ഉണ്ടാവണം, ഞങ്ങൾക്കൊരു കഥ പറഞ്ഞു തരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഉപ്പുകൊറ്റൻ സമ്മതിച്ചു. അവർ കൈയും വീശി നടന്നുപോയി. ഉപ്പുകൊറ്റന്റെ മുഖത്തെ ചിരി മങ്ങി. അയാൾ വീണ്ടും ചിന്തകളിലേക്ക് ഉണർന്നു. പഴയ പൂർണ്ണ ഗർഭിണി, കുട്ടി, ചന്ത, സ്ത്രീകൾ എല്ലാവരും അയാൾക്ക് വീണ്ടും ഓർമ്മ വന്നു. പുഴയുടെ പക്കത്തു നിന്ന് വന്ന ഒരു കുളിർ കാറ്റ് അയാളെ തഴുകി. അയാൾ ഉറക്കത്തിലേക്ക് വഴുതി. ഒരു ഐതിഹ്യമാല.